Hello friends, Assalamu alaikum. Welcome back to my channel. ഇന്ന് ഞാൻ കുറച്ച് യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്സ് തന്നെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ ടിപ്സ് എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. ടിപ്പ് നമ്പർ 1. നമുക്കറിയാം ഇതുപോലത്തെ ക്യാബിൾസ്, ഹെഡ്സെറ്റ് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ നമ്മൾ മര്യാദക്ക് വെച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതെല്ലാം കൂടെ ഇങ്ങനെ മിക്സ് ആയിട്ട് കെട്ടൊടുങ്ങും. അപ്പൊ ഈ വക സാധനങ്ങളൊക്കെ നമ്മളൊന്ന് മടക്കി ചുറ്റിയിട്ട് വേണം എടുത്തു വെക്കാന്. ഇതുപോലത്തെ ക്യാബിൾസ്, ഹെഡ്സെറ്റ് ഒക്കെ നമ്മൾ ഒരുമിച്ച് ഒന്നായിട്ട് എടുത്തു വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല പോലെ ഒന്ന് ക്ലിപ്പ് ചെയ്തിട്ടൊക്കെ എടുത്തു വെക്കുന്നതായിരിക്കും ഏറ്റവും കൂടുതൽ നല്ലത്. അങ്ങനെ ആകുമ്പോൾ കെട്ടൊടുങ്ങുന്ന പ്രശ്നവും വരില്ല. അതേപോലെ തന്നെ നമുക്ക് നല്ല നീറ്റായിട്ട് എടുത്തു വെക്കാനും പറ്റും. ഇവിടെ ഞാൻ ഇതുപോലത്തെ ഒരു മാസ്ക് ആണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്കിത് നമ്മൾ യൂസ് ചെയ്ത മാസ്ക് എടുക്കാനാണ്. ഞാനിപ്പോൾ വീഡിയോക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് പുതിയൊരു മാസ്ക് എടുത്തു എന്നേ ഉള്ളൂ. എന്നിട്ട് ഈ മാസ്കിന്റെ നമ്മൾ ആ മൂക്കിന്റെ ഭാഗത്ത് വെക്കണ അവിടെ ഒരു കമ്പി പോലെ ഉണ്ടാവില്ലേ, അതൊന്ന് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. മാസ്ക് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് എന്നിട്ട് മെല്ലെ ആ ഒരു കമ്പി നമുക്ക് ഇങ്ങനെ പുറത്തെടുക്കാം. ഞാൻ ഈ കമ്പി പുറത്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് വേറെയും സ്ഥലത്ത് ക്ലിപ്പായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മളെ ഗ്രോസറി ഐറ്റംസിലൊക്കെ ക്ലിപ്പായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അതായത് നമ്മൾ പാക്കറ്റിൽ വരുന്ന ഐറ്റംസ് ഒക്കെ ഉണ്ടല്ലോ, അപ്പൊ നമ്മൾ ആ ഒരു പാക്കറ്റ് പൊട്ടിച്ച് കഴിഞ്ഞാൽ ബാക്കി വരുന്ന ആ ഒരു പാക്കറ്റ് ഉണ്ടല്ലോ, അത് നമുക്ക് ഈ ഒരു കമ്പി വെച്ചിട്ട് ക്ലിപ്പ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇവിടെ ഞാനിപ്പോ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഒരു കേബിൾ എടുത്തിട്ടുണ്ട്. ഈ ഒരു കേബിൾ നല്ല പോലെ ഒന്ന് ഇങ്ങനെ ചുറ്റി കൊടുക്കുകയാണ്. ഇവിടെ നമുക്ക് കൂടുതൽ ഹെഡ്സെറ്റിനായിരിക്കും ഇത് യൂസ്ഫുൾ ആയിരിക്കും. കാരണം ഹെഡ്സെറ്റ് നമുക്കറിയാം എത്ര നമ്മൾ ഇങ്ങനെ ചുറ്റിയെടുത്ത് വെച്ചാലും പെട്ടെന്ന് തന്നെ അതിങ്ങനെ ആകെ കെട്ടൊടുങ്ങിയ പോലെ ചുറ്റി നിൽക്കുന്നത് കാണാം. ഞാനിതാ ഈ കേബിൾ ഒന്ന് റോൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിപ്പോൾ എടുത്ത് വെച്ച നമ്മളെ മാസ്കിൻ്റെ ഉള്ളിൽ നിന്ന് എടുത്ത് വെച്ച ആ ഒരു കമ്പി ഉണ്ടല്ലോ, അത് എടുത്തിട്ട് ഇതുപോലെ ഒന്നിങ്ങനെ ചുറ്റിയിട്ട് ക്ലിപ്പ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ ക്ലിപ്പ് ചെയ്ത് എടുത്ത് വെക്കുമ്പോൾ ഇപ്പം നമ്മൾ ഡ്രോയറിലൊക്കെ എടുത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ ക്യാബിൾസ് അതുപോലെ തന്നെ ഹെഡ്സെറ്റ് ഒക്കെ ഇങ്ങനെ ക്ലിപ്പ് ചെയ്ത് എടുത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എടുക്കാനൊന്നും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. നല്ല നീറ്റായിട്ട് തന്നെ എടുത്ത് വെക്കാനും പറ്റും. ഇതില്ലാതെ നമ്മൾ ഡ്രോയറിലൊക്കെ ഫോണിൻ്റെയും ടിവിൻ്റെ ഒക്കെ കേബിൾ ഇങ്ങനെ എടുത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അതെല്ലാം കൂടെ ഒന്ന് മിക്സ് ആയിട്ട് കെട്ടൊടുങ്ങും. നേരെ മറിച്ച് ഇങ്ങനെ ക്ലിപ്പ് ചെയ്ത് എടുത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല നീറ്റായിട്ട് വെക്കാൻ പറ്റും. നമുക്ക് നല്ല സിമ്പിളായിട്ട് എടുക്കാനും പറ്റും. ഇപ്പം നമ്മൾ പുറത്ത് പോകുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മാസ്ക് മസ്റ്റായിട്ട് വേണ്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ മാസ്ക് യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് നേരെ വേസ്റ്റ്ക്ക് ഇടലാവും പതിവ്. അപ്പം ഇനി നമുക്ക് ആ മാസ്ക് ഒന്ന് കട്ട് ചെയ്തിട്ട് അതിൻ്റെ കമ്പി ഭാഗം ഇതുപോലെ എടുത്ത് വെക്കാം. നമ്മൾ ട്രാവൽ ചെയ്യുന്ന സമയത്തൊക്കെ ഇപ്പം ഇതേപോലെ തന്നെ ഈ ഒരു ഫോണിൻ്റെ കേബിള്, ഹെഡ്സെറ്റ് ഒക്കെ ഒന്ന് ഇങ്ങനെ ചുറ്റിയിട്ട് ക്ലിപ്പ് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ബാഗിലെടുത്ത് വെക്കാനും നമുക്ക് സേഫ് ആയിരിക്കും. അതുപോലെ പിന്നെ നമുക്കത് ആവശ്യമുള്ള സമയത്ത് എടുക്കാനും സുഖമായിട്ട് എടുക്കാനും പറ്റും. ടിപ്പ് നമ്പർ 2. ഞാനിപ്പോൾ കടുക് പൊട്ടിച്ച് കറി താളിക്കാൻ വേണ്ടിയിട്ട് ഒരു പാൻ എടുത്തിട്ടുണ്ട്. ആ പാനിൽ കണ്ട് ലേശം വെള്ളം ഉണ്ടായിരുന്നു. ഞാൻ ആ വെള്ളത്തിന്റെ മുകളിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുത്ത്. നമ്മൾ ഹറിബറിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ അതിൽ ആ വെള്ളം ഒന്ന് ഡ്രൈ ആവാനൊന്നും വെയിറ്റ് ചെയ്യില്ല. നേരെ ചിലപ്പോൾ വേഗം ഇതുപോലെ പെട്ടെന്ന് അറിയാതെ ഓയിൽ ഒഴിക്കും. പിന്നെ നമുക്കറിയാം ഈ ഒരു ഓയിൽ ചൂടാവുമ്പോഴത്തേക്കും ഇതിൽ വെള്ളം ഉണ്ടായതുകൊണ്ട് തന്നെ എല്ലാ ഭാഗത്തേക്കും ആകെ തെറിക്കുന്നത് കാണാം. ഇപ്പൊ ഞാനിതാ ഇതിലേക്ക് ലേശം ഗോതമ്പ് പൊടി ചേർത്ത് കൊടുത്ത്. ഇങ്ങനെ ഗോതമ്പ് പൊടി ചേർക്കുമ്പോൾ കണ്ടില്ലേ, ആ ഒരു തെറിക്കുന്ന സംഭവം ഒക്കെ അവിടെ സ്റ്റോപ്പാവും. ഇനി അറിയാതെ വെള്ളമൊക്കെ ഉള്ള പാനിലേക്ക് നമ്മൾ ഓയിൽ ഒഴിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതി. നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പാണ്, ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ടിപ്പ് നമ്പർ 3. നമ്മളെല്ലാവരും വീട്ടിലും ഉണ്ടാവും നമ്മുടെ പേസ്റ്റിന്റെ ട്യൂബ് കഴിയാറായിട്ട് ലാസ്റ്റ് ഈ ഒരു കണ്ടീഷനിൽ. ഈ ഒരു കണ്ടീഷനൊക്കെ ആയി കഴിഞ്ഞാൽ പലരും ഇത് എന്ത് ചെയ്യും, നേരെ വേസ്റ്റൊക്കെ ഇടും. ചിലരൊക്കെ എന്ത് ചെയ്യും, ഇതുപോലെ ഇങ്ങനെ പ്രസ് ചെയ്തിട്ട് ഇതിന്ന് ഇങ്ങനെ എടുക്കും. നമ്മൾ ബ്രഷ് ചെയ്യാൻ നിൽക്കുന്ന സമയത്ത് നമുക്ക് ഇത് ഇങ്ങനെ പ്രസ് ചെയ്തിട്ട് ഇരിക്കാൻ പറ്റൂല. അപ്പൊ നമുക്ക് പെട്ടെന്ന് തന്നെ ബ്രഷ് ചെയ്തിട്ട് വേഗം പോകേണ്ട ആവശ്യം ഉണ്ടാവും. ഇപ്പൊ ഞാനിതാ ഒരു സ്പൂണ് വെച്ചിട്ട് ഈ താഴെ ഭാഗത്തുള്ള പേസ്റ്റ് ഒക്കെ ഉണ്ടല്ലോ, ഇതുപോലെ ഇങ്ങനെ ഒന്ന് നല്ല പോലെ ഒന്ന് നീക്കി കൊടുക്കുകയാണ്. നല്ലോണം അമർത്തിയിട്ട് മുകൾ ഭാഗത്തേക്ക് ഇങ്ങനെ നീക്കി കൊടുക്കണം.
ഇങ്ങനെ ചെയ്യുമ്പോൾ താഴെ ഭാഗം ഉണ്ടായിരുന്ന ആ പേസ്റ്റ് ഒക്കെ നമ്മളെ ആ ടോപ്പിലേക്ക് എത്തും. ഇപ്പൊ ഇങ്ങനെ ഇതെല്ലാം ടോപ്പിൽ എത്തിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇങ്ങനെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും, അത് വീണ്ടും ആ ഒരു പേസ്റ്റ് ഒക്കെ വീണ്ടും താഴേക്കൊക്കെ എത്തും. അപ്പൊ അങ്ങനെ ഇനി ഈ ഒരു പേസ്റ്റ് താഴേക്ക് സ്പ്രെഡ് ആവാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ട്യൂബിന്റെ താഴെ ഭാഗത്തായി ഇങ്ങനെ മടക്കി കൊടുക്കാം. ടോപ്പിൽ പേസ്റ്റ് ഉള്ള ഭാഗം വരെ ഇങ്ങനെ മടക്കി എടുക്കണം. എന്നിട്ട് നല്ല പോലെ ഒന്ന് അമർത്തിയിട്ട് ഞാനിതാ ഇതുപോലെ ഒരു ക്ലിപ്പാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് നമ്മളിപ്പോൾ ഈ മടക്കി വെച്ച ആ ഒരു ഭാഗത്ത് ഈ ക്ലിപ്പ് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ സാധാരണ പോലെ തന്നെ നമുക്ക് സിമ്പിൾ ആയിട്ട് പേസ്റ്റ് എടുക്കാൻ പറ്റും. അത് മാത്രമല്ല, ഇങ്ങനെ ചെയ്യുമ്പോൾ ഈ ട്യൂബിൽ മുഴുവൻ പേസ്റ്റ് നമുക്ക് വേസ്റ്റ് ചെയ്യാതെ എടുക്കാനും പറ്റും. അപ്പൊ കയ്യാറായ പേസ്റ്റിന് ട്യൂബ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യുന്നതാണ് നല്ലത്. നമ്മൾ വെറുതെ വേസ്റ്റ് കളയേണ്ട ആവശ്യമില്ല. ഇങ്ങനെ ചെയ്തുകൊണ്ട് തന്നെ കണ്ടില്ല, ഇത്രയും പേസ്റ്റ് നമുക്ക് ചുമ്മാ കളയേണ്ട ആവശ്യം വന്നില്ലല്ലോ. അപ്പൊ ഇത് ഇതുവരെ ട്രൈ ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല എഫക്റ്റീവ് ആയിട്ടുള്ള ടിപ്പാണ്. ടിപ്പ് നമ്പർ 4. ഞാനിപ്പോ ഇതാ എഗ് ഒന്ന് ബോയിൽ ചെയ്തെടുക്കാൻ പോവാണ്. അതിനു വേണ്ടി ഇതാ ഇതുപോലൊരു പാത്രത്തിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള എഗ്ഗ് വെച്ചെടുക്കുന്നുണ്ട്. ഞാൻ എടുത്ത ഒരു എഗ്ഗിൽ കണ്ടോ ഇതുപോലെ നല്ല ക്രാക്ക് ഉണ്ട്. ഞങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുണ്ടാവും ഒരു വിള്ളൽ പോലെ, അതുപോലെ തന്നെ ചെറിയൊരു പൊട്ടൊക്കെ. ഈ ഒരു എഗ്ഗും ഞാൻ ബോയിലാക്കാൻ വേണ്ടിയിട്ട് പാനിക്ക് വെച്ചെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ബോയിൽ ചെയ്യാൻ വേണ്ടി വെക്കാം. സ്റ്റവ് ഓൺ ചെയ്തതിനു ശേഷം ഞാൻ ഇതിലേക്ക് ലേശം വിനീഗർ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ സാധാ പോലെ തന്നെ ഇതൊന്ന് ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് ബോയിൽ ചെയ്തെടുക്കാം. ഇപ്പൊ ഇതാ നല്ല പോലെ ഒന്ന് ബോയിൽ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഇട്ട ആ ഒരു ക്രാക്ക്ഡ് എഗ്ഗിന്റെ അവസ്ഥ എന്താന്ന് നോക്കാം. ആ ക്രാക്ക്ഡ് എഗ്ഗ് ചെറുതായി ഒന്ന് പൊട്ടിയിട്ടുണ്ട്, പക്ഷെ അതിന്റെ ഉൾഭാഗം പുറത്തേക്ക് വന്നിട്ടൊന്നുമില്ല. നമ്മൾ നേരത്തെ വിനീഗർ ചേർത്തില്ലേ, ഈ വിനീഗർ ചേർത്തോണ്ടാണ് ഈ എഗ്ഗ് പൊട്ടിയിട്ടും അതിന്റെ ഉൾഭാഗം ഒന്നും പുറത്തേക്ക് വരാത്ത. വിനീഗർ ചേർക്കാതെയാണ് നമ്മൾ ബോയിൽ ചെയ്തെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മളെ ഈ ഒരു എഗ്ഗിന്റെ ഉൾഭാഗം ഒക്കെ ഇങ്ങനെ പുറത്തേക്ക് വന്ന് നിൽക്കുമായിരുന്നു. അത് മാത്രല്ല, ഈ എഗ്ഗൊക്കെ ബോയിൽ ചെയ്തതിന് ശേഷം ബോയിൽ ചെയ്ത വെള്ളം കളഞ്ഞിട്ട് ഇതിലേക്ക് നല്ല തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കുക. പിന്നെ നമ്മൾ ഇതിലേക്ക് ഉപ്പും ഈ വിനീഗറും ചേർത്തോണ്ട് തന്നെ നമുക്ക് ഈ മുട്ടയുടെ തോട് പൊളിച്ചെടുക്കാൻ വളരെ എളുപ്പമാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് ഈ മുട്ടത്തോട് പൊളിച്ചെടുക്കാൻ പറ്റും. അപ്പൊ ഈ ടിപ്പ് അറിയാത്തവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പലർക്കും ഇത് അറിയുന്നുണ്ടാവും, എന്നാലും അറിയാത്തവർക്ക് യൂസ്ഫുൾ ആയിരിക്കും. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ ടിപ്സ്. ഇന്നത്തെ ടിപ്സ് നിങ്ങൾ യൂസ്ഫുൾ ആയി തോന്നുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ പഴയ വീഡിയോസ് ഒക്കെ ഒന്ന് പോയി കാണാം. അപ്പൊ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.